ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദാനിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണെ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരൂർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാത്മന നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം की जय, प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. യം മന്യസേ മാതുലീയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സചിവം ദൂതം സൗഹൃദാദ തത്സാരഥിം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം മന്യസേ മാതുലീയം പ്രിയം മിത്രം സുഹൃത്തമം യം മന്യസേ മാതുലേയം പ്രിയം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദ തഥാരഥിം. അകരോ സജീവം ദൂതം സഹൃദാദ സാരഥി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യം ആ വ്യക്തി, മന്യസേ താങ്കൾ വിചാരിക്കുന്നു, മാതുലേയം ശ്വസേയൻ പ്രിയം വളരെ പ്രിയപ്പെട്ട, മിത്രം സുഹൃത്തമം ഉത്സുകനായ അഭ്യുദയകാംക്ഷി, അകരോഹോ നിറവേറ്റി, സജീവം ഉപദേഷ്ടാവ്, ദൂതൻ സൗഹൃദാത് സൗഹൃദത്താൽ, അഥ അനന്തരം, സാരഥി. വർദ്ധനം ഭാവാർത്ഥം. എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഹേ രാജാവേ, ഏതൊരു വ്യക്തിയെയാണോ അറിവില്ലായ്മ നിമിത്തം മാതുലപുത്രൻ എന്നും ഉറ്റ സുഹൃത്തെന്നും അഭ്യുദയകാംക്ഷി എന്നും ഉപദേഷ്ടാവെന്നും ദൂതൻ എന്നും ഹിതകാരി എന്നും ഒക്കെ അങ്ങ് കരുതിപ്പോന്നത്, അദ്ദേഹം തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ. അപ്പോ ഭീഷ്മദേവൻ യുധിഷ്ഠിരനെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഈ കൂടെയുള്ള ഈ ശ്രീകൃഷ്ണൻ തന്നെയാണ്
യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹം നമ്മളിൽ ഒരാളെ പോലെ കാണുന്നുവെങ്കിലും അത് നമുക്ക് വിഭ്രമം മൂലമാണ് നമ്മളിൽ ഒരാളായിട്ട് തോന്നുന്നത് എന്നാണ് പറഞ്ഞു കൊടുത്തത് നേരത്തെ ശ്ലോകത്തില് അല്ലെ. ഇവിടെ എന്താ പറഞ്ഞത്? ഏതൊരു വ്യക്തിയാണോ അറിവില്ലായ്മ നിമിത്തം മാത്രം മാതുലപുത്രൻ എന്നും ഉറ്റ സുഹൃത്തെന്നും അഭ്യുദയകാംക്ഷി എന്നും ഉപദേഷ്ടാവെന്നും ദൂതൻ എന്നും ഹിതകാരി എന്നും ഒക്കെ അങ്ങ് കരുതിപ്പോന്നത്. അതായത് ഇത്രയും കാര്യങ്ങൾ ആര് ചെയ്തു കൊടുത്തിട്ടുണ്ട്? ഭഗവാൻ യുധിഷ്ഠിരനും അതുപോലെ പഞ്ചപാണ്ഡവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് അദ്ദേഹം എന്ത് പറഞ്ഞു? മാതുലപുത്രൻ, അതായത് അമ്മയുടെ സഹോദരന്റെ പുത്രനാണെന്ന് കരുതുന്നു. പിന്നെ ഫ്രണ്ട് ആയിട്ടാണ് പാണ്ഡവരുടെ കൂടെ ഉള്ളത് അല്ലെ, ഉറ്റ സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ്, അവർക്ക് എല്ലായ്പ്പോഴും നന്മ വരണം എന്ന് ആഗ്രഹിച്ച് അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. ഉപദേഷ്ടാവ്, ഭഗവത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെ, ദൂതനായിട്ട് പോയിട്ടുണ്ട് ദുര്യോധനന്റെ അടുത്ത്. ഹിതകാരി, അതായത് എപ്പോഴും അവർക്ക് നന്മ വരണം, അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണം എന്ന് ആഗ്രഹിച്ച് ഭഗവാനാൽ ആവുന്നതൊക്കെയും ചെയ്യാറുണ്ട് അല്ലെ. ഭഗവാനാൽ ആവുന്നത് മീൻസ് നമ്മള് ഭഗവാനെ ആവാത്തതായിട്ട് ഒന്നുമില്ല, എന്നാലും ഭഗവാൻ നമ്മൾ കാണുമ്പോൾ ഒരു ഫ്രണ്ട് എങ്ങനെയാണോ ചെയ്യുക അതുപോലെ ഭഗവാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് കരുതി പോന്നിരിക്കുന്നത് ആരെന്ന് എന്ന് വിചാരിക്കുന്നു ഇവിടെ ഭീഷ്മദേവൻ വിചാരിക്കുന്നു അല്ലെ. അങ്ങനെ കരുതി പോരുന്ന ആ വ്യക്തി തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതിനേക്കാൾ ഉപരിയായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുവാണ് ഭീഷ്മദേവൻ പാണ്ഡവർക്ക് അല്ലെങ്കിൽ യുധിഷ്ഠിരന്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. പാണ്ഡവരുടെ മാതുലപുത്രനായും ഭ്രാതാവായും മിത്രമായും അഭ്യുദയകാംക്ഷിയായും ഉപദേഷ്ടാവായും ദൂതനായും ഹിതകാരിയും ഒക്കെ വർത്തിക്കുന്നുവെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. തന്റെ അഹൈതുകമായ കൃപയാലും ശുദ്ധഭക്തരോടുള്ള പ്രീതിയാലും അദ്ദേഹം എല്ലാവിധ സേവനങ്ങളും ചെയ്യുന്നു. എന്നാൽ പരമപുരുഷൻ എന്ന അദ്ദേഹത്തിന്റെ പദവിക്ക് മാറ്റം വന്നു എന്ന് അതിനർത്ഥമില്ല. അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തി എന്ന് ധരിക്കുന്നത് ഘോരമായ അജ്ഞതയാണ്. അപ്പോ ഭഗവാൻ ഇത്രയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. നമുക്കറിയാം ഭഗവത്ഗീതയിൽ അർജുനൻ എങ്ങനെയാ ഭഗവാനെ വിളിക്കുന്നത്? അച്യുത അല്ലെ, ച്യുതി സംഭവിക്കാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഭഗവാൻ എന്തൊക്കെ ചെയ്താലും ഭഗവാനാണ്. ഭഗവാൻ എവിടെയും മൂല്യച്യുതി സംഭവിക്കുന്നില്ല. ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു CEO ആയിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളിന്റെ ഡ്രൈവർ ജോലി ചെയ്യുവോ? ഒരു ഡ്രൈവറായിട്ട് പോവോ? ഒരിക്കലും പോവില്ല അല്ലെ. പക്ഷെ എന്തുകൊണ്ട് ചെയ്യില്ല? അവർക്ക് കുറച്ചിലാണ് അല്ലെ, അവരുടെ സ്ഥാനം കുറഞ്ഞു പോകുമെന്നൊരു പേടിയാണ്. പക്ഷെ ഭഗവാൻ ആ പേടിയുടെ ആവശ്യമില്ല. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഭഗവാൻ ഏത് പൊസിഷനിൽ ഇരുന്നാലും ഭഗവാനാണ്. ഭഗവാൻ ഒരിക്കലും ച്യുതി സംഭവിക്കില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നു അച്യുത എന്നാണ് ഭഗവാനെ അർജുനൻ വിളിക്കുന്നത്. അദ്ദേഹം എല്ലാവിധ സേവനങ്ങളും ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? തന്റെ അഹൈതുകമായ കൃപയാലും ശുദ്ധഭക്തരോടുള്ള പ്രീതിയാലും. ഭഗവാന്റെ കാരുണ്യം കൊണ്ടും അതുപോലെ ഭഗവാന് ഇഷ്ടമാണ് ഭഗവാന്റെ ഭക്തന്മാരെ അല്ലെ. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ പരമപുരുഷൻ എന്ന അദ്ദേഹത്തിന്റെ പദവിക്ക് മാറ്റം വന്നു എന്നതിന് അർത്ഥമില്ല. അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തി എന്ന് ധരിക്കുന്നത് ഘോരമായ അജ്ഞതയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ ഒരു സാധാരണ നമ്മളെപ്പോലെ ഒരാളാണെന്ന് വിചാരിക്കുന്നത് ഭയങ്കരമായ അജ്ഞത. അതായത് ഭഗവാൻ തന്നെ പറയുന്നു മൂഢ എന്ന് അല്ലെ. അങ്ങനെ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നവരെ ഭഗവാൻ മൂഢ എന്നാണ് വിളിക്കുന്നത്. അടുത്ത ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാത്മന സമദൃശോ ഹൃദ്വയസ്യാനഹംകൃതേഃ തത്കൃതം മതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ സർവാത്മന സമദൃശോ ഹൃദ്വയസ്യാനഹംകൃതേഃ തത്കൃതം മതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. ഹരേ കൃഷ്ണ. സർവ ആത്മനഃ ഏവരുടെയും അന്തരംഗസ്ഥനായവനെ സംബന്ധിച്ച സമദൃശഃ ഏവരോടും സമമായി കരുണയുള്ളവനെ സംബന്ധിച്ച ഹി നിശ്ചയമായും അദ്വയസ്യ നിരപേക്ഷന്റെ അനഹംകൃതേഃ മിഥ്യാഹങ്കാരത്താലുള്ള എല്ലാ ഭൗതിക അടയാളങ്ങളിൽ നിന്നും സ്വതന്ത്രനായ തത്കൃതം സർവ്വതും അദ്ദേഹത്താൽ നിറവേറ്റപ്പെടുന്നു. മതി അവബോധം, വൈഷമ്യം വേർതിരിക്കൽ, നിരവധ്യസ്യ
സർവബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനായ ഒരിക്കലുമില്ല ക്വചിത് ഏത് അവസ്ഥയിലും. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അദ്ദേഹം ഏവരിലും ഒരുപോലെ കൃപയുള്ളവനും വേർതിരിച്ചു കാണുന്ന മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാകുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ ഭൗതിക ലഹരിയിൽ നിന്നും മുക്തമാണ്. അദ്ദേഹം സന്തുലിതനാണ്. അപ്പോൾ ഭീഷ്മദേവൻ ഭഗവാനെ കുറിച്ച് യുധിഷ്ഠിരന് വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ നിരപേക്ഷനാകിയാൽ പരമദിവ്യോത്തമ പുരുഷനാകയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അദ്ദേഹം ഏവരിലും ഒരുപോലെ കൃപയുള്ളവനും വേർതിരിച്ചു കാണുന്ന വിദ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാകുന്നു. അപ്പോ ഭഗവാൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത് അല്ലെ. അതുപോലെ ആരെയും വേറെ വേറെ ആയിട്ട് ഭഗവാൻ കാണുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ പറയുന്നു അഹം ബീജപ്രദപിത. അതുപോലെ ഭഗവാൻ തന്നെ പറയുന്നു മമൈ വംശോ ജീവലോകെ. ഭഗവാനാണ് എല്ലാവരുടെ ഹൃദയത്തിലുള്ളത്. എല്ലാ ജീവാത്മാക്കളും ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ആരെയും വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. അദ്ദേഹം എല്ലാ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ ഭൗതിക ലഹരിയിൽ നിന്നും മുക്തമാണ്. അദ്ദേഹം സന്തുലിതനാണ്. അപ്പൊ ഭൗതികത മാലിന്യം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളാണ് ഭഗവാൻ. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ നിരപേക്ഷൻ അഥവാ പരിപൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും യാതൊന്നും വിഭിന്നമല്ല. അദ്ദേഹം കൈവല്യനാകുന്നു. അതായത് ഭഗവാനെ കൂടാതെ യാതൊന്നുമില്ല. സർവ്വതും ഏവരും അദ്ദേഹത്തിന്റെ ശക്തിയുടെ ആവിഷ്കരണങ്ങളാകുന്നു. അപ്രകാരം സൂര്യപ്രകാശം ഉള്ളിടത്തെല്ലാം സൂര്യൻ ഉണ്ടെന്നത് പോലെ അദ്ദേഹത്തിന്റെ ശക്തിയാൽ അതിൽ നിന്നും അഭിന്നനായി അദ്ദേഹം എവിടെയും സ്ഥിതി ചെയ്യുന്നു. ഓരോ ഇഞ്ച് സൂര്യരശ്മികളിലും ഓരോ സൂര്യരശ്മിയുടെയും താൻമാത്രിക അണുവിലും സൂര്യനെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളാൽ വിസ്തരിക്കുന്നു. അദ്ദേഹം പരമാത്മാവായി എല്ലാവരിലും പരമ മാർഗദർശിയായി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ അദ്ദേഹം മുമ്പേ തന്നെ സർവ്വജീവാത്മാക്കളുടെയും സാരഥിയും ഉപദേഷ്ടാവും ആകുന്നു. ആകയാൽ അർജുനന്റെ സാരഥിയായി ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ ഉദാത്തമായ പദവിക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരുന്നത് ശ്രീല പ്രഭുപാദരെ? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അല്ലെ. ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെ ഇല്ല. ഏതിനോടാണ് ഉപമിക്കുന്നത്? സൂര്യരശ്മി എവിടെയൊക്കെ പതിക്കുന്നുണ്ടോ അവിടെയൊക്കെ സൂര്യനുണ്ട് എന്നതുപോലെ ഭഗവാന്റേതായിട്ട് അല്ലാത്ത യാതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പൊ എല്ലാറ്റിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. എല്ലാവരെയും ഭഗവാനാണ് നയിക്കുന്നതും അല്ലെ. ഭഗവാനാണ് നമ്മളെയൊക്കെ ഏതുപോലെയാണ് പറയുന്നത്? ഈശ്വര സർവഭൂതാനി ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഒരു യന്ത്രത്തെ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് അതുപോലെ നമ്മളെയൊക്കെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ആര്? ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ അർജുനന്റെ സാരഥി ആയതുകൊണ്ട് എല്ലാവർക്കും ഉപദേഷ്ടാവായി സാരഥിയായി ഭഗവാൻ കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ അർജുനന്റെ സാരഥി ആയതുകൊണ്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാന്റെ പൊസിഷന് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. ഭക്തിയുടെ സേവനത്തിന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഭഗവാൻ സാരഥിയായും ദൂതനായും ഒക്കെ വർത്തിക്കുന്നത്. ഭഗവാൻ പൂർണ്ണമായും അതീന്ദ്രിയ വ്യക്തിത്വം ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതിക ജീവിത ധാരണകളുമായി യാതൊരു ബന്ധവുമില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾക്ക് ഉത്തമ അധമ ഭേദങ്ങളില്ല. സ്വയം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകയാൽ അദ്ദേഹത്തിന് മിഥ്യാഹങ്കാരമില്ല. അതുകൊണ്ട് തന്നെ തന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമായും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തുന്നില്ല. അഹങ്കാരത്തിന്റെ ഭൗതിക സങ്കല്പം അദ്ദേഹത്തിൽ സന്തുലിതമാണ്. ആകയാൽ തന്റെ ശുദ്ധ ഭക്തന്റെ സാരഥിയായി വർത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് അപകർഷത അനുഭവപ്പെടുന്നില്ല. വാത്സല്യനിധിയായ ഭഗവാനിൽ നിന്നും സേവനം പ്രാപ്തമാക്കാൻ പരിശുദ്ധ ഭക്തന് മാത്രമേ കഴിയൂ എന്നത് ശുദ്ധ ഭക്തന്റെ മഹിമയാണ്. ഇവിടെ എന്താ പറഞ്ഞിരുന്നത്? ഭഗവാൻ എല്ലാവരിലും ഉണ്ട്, എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്നുണ്ട്, എല്ലാവരുടെയും സാരഥിയായിട്ട് വരുന്നുണ്ട് അല്ലെ. പക്ഷെ ആർക്ക് മാത്രമേ അത് അനുഭവപ്പെടാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാന്റെ ഭക്തന് മാത്രമേ അത് അനുഭവത്തിൽ വരുന്നുള്ളൂ. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 13ാമത്തെ അധ്യായത്തിൽ, ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹീസ്മിൻ പുരുഷഃ പരഃ. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിരുന്നു കൊണ്ട് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ പോലും ചിന്തകളെ പോലും അറിയുന്നുണ്ട്. അതാണ് ഉപദ്രഷ്ട, അതായത് സാക്ഷിയാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുണ്ടോ, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നുണ്ടോ അതൊക്കെയും ഭഗവാൻ സാക്ഷിയായിരുന്ന് കാണുന്നു. അപ്പോൾ തന്റെ ശാശ്വത അംശമായിട്ടുള്ള ഒരു ജീവാത്മാവ് ആ ശരീരം സ്വീകരിച്ചിട്ട്
ആ വ്യക്തിയാണ് ഞാനാണ്, അല്ലെങ്കിൽ ആ ശരീരമാണ് ഞാൻ എന്ന് വിചാരിച്ച് ആ വ്യക്തി ചിന്തിക്കുവാണ്, ഭഗവാൻ വേണ്ട, എനിക്ക് ഭഗവാന്റെ സഹായം എനിക്ക് വേണ്ട, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, എനിക്ക് കഴിവുണ്ട്, ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ സ്വയം നോക്കും. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളിനെ ആര് സഹായിക്കൂല? ഉപദ്രഷ്ടാവായിരിക്കുന്ന ഭഗവാൻ എന്താ ചെയ്യാ? അയാളുടെ ഇഷ്ടത്തിന് അനുമന്ത, അതുമാണ് ഭഗവാൻ അല്ലെ, അനുമതി കൊടുക്കാണ് അയാൾക്ക്. സ്വതന്ത്രമായിട്ട് നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വരില്ല അല്ലെ. ഡ്രൈവറായിട്ട് ഭഗവാൻ വരാനാണ് ഭഗവാൻ ഇഷ്ടം. കാരണം ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മളെല്ലാം. ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ്? സർവനാശമാണ് സംഭവിക്കുക എന്ന് ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാൻ വേറൊരു കാര്യം കൂടെ അറിയാം. എന്താണ്? യേ യഥാ മാം പ്രപദ്യന്തെ തം സദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ. ഭക്തന്മാര് മാത്രമല്ല, എല്ലാവരും ശാശ്വതമായിട്ട് ഭഗവാന്റെ അംശമാണ്. തിരിച്ച് ഭഗവാനിലേക്ക് വരും. കുറച്ച് ഡിലേ ആയാലും അവർ തിരിച്ചു വരുന്ന ഭഗവാന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഭഗവാൻ കുറച്ച് ഫ്രീഡം, കുറച്ച് സമയം അവർക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഭക്തന്മാർക്കാണ് ഉപദേഷ്ടാവായിട്ടും അതുപോലെ സാരഥിയായിട്ടും ഒക്കെ വരുന്നത്. മറ്റുള്ളവർക്ക് അത് അനുഭവപ്പെടാൻ സാധിക്കുന്നില്ല, കാരണം അവരത് ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ അങ്ങനെ ഭഗവാൻ വരുമ്പോ ഭഗവാന് വിദ്യാഹങ്കാരമോ ഒന്നും തന്നെ ഇല്ല അല്ലെ. ഭഗവാൻ പരിശുദ്ധ, അതായത് പരമാത്മാവും പരമനിരപേക്ഷ സത്യമായിട്ടുള്ള പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാന് അങ്ങനെ ഒരു വിദ്യാഹങ്കാരമോ ഭൗതികമായ മാലിന്യമോ യാതൊന്നും തന്നെ ഇല്ല. എല്ലാം അദ്ദേഹത്തിന് സന്തുലിതമാണെന്നാണ് പറയുന്നത്. അഹങ്കാരത്തിന്റെ ഭൗതിക സങ്കല്പം അദ്ദേഹത്തിൽ സന്തുലിതമാണ്. ആകയാൽ തന്റെ ശുദ്ധ ഭക്തന്റെ സാരഥിയായി വർത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് അപകർഷത അനുഭവപ്പെടുന്നില്ല. വാത്സല്യനിധിയായ ഭഗവാനിൽ നിന്നും സേവനം പ്രാപ്തമാക്കാൻ പരിശുദ്ധ ഭഗവത് ഭക്തന് മാത്രമേ കഴിയൂ എന്നത് ശുദ്ധഭക്തന്റെ മഹിമയാണ്. അപ്പൊ ശുദ്ധഭക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനിൽ നിന്ന് സഹായം അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ കിട്ടുള്ളൂ. അതായത് ഭഗവാൻ അദ്ദേഹത്തിന് സേവനം ചെയ്യുന്നത് ശുദ്ധഭക്തന്മാർക്ക് മാത്രമാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാപ്യേകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സുംസ്ത്യജത സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാപ്യേകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സുംസ്ത്യജത സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. തഥാപി എങ്കിൽ തന്നെയും ഏകാന്ത അചഞ്ചലമായ ഭക്തേഷു ഭക്തർക്ക് പശ്യ ഇവിടെ ദർശിക്കുക, ഭൂപ ഹേ രാജാവേ, അനുകമ്പിതം എത്ര അനുതാപമുള്ള, യത് ഏത് കാരണത്താൽ, മേ എന്റെ, അസൂൻ ജീവിതം, ത്യജതഃ ത്യജിക്കുന്നു, സാക്ഷാത് പ്രത്യക്ഷമായി, കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ, ദർശനം എന്റെ വീക്ഷണത്തിൽ, ആഗതഃ ദയാപൂർവം ആഗതനായി. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഏവരിലും തുല്യ കാരുണ്യവാനെങ്കിലും ഞാൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ അദ്ദേഹം കൃപാപുരസരം എന്റെ മുൻപിൽ ആഗതനായി. എന്തെന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലനായ സേവകനാണ്. അപ്പോ ഭീഷ്മദേവനെ കുറിച്ച് തന്നെയാണ് പറയുന്നത് അല്ലെ. എല്ലാവരിലും ഭഗവാന് തുല്യ കാരുണ്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അചഞ്ചലനായ സേവകനാണ് താനെന്ന് ഭീഷ്മ പിതാമഹന പറയാണ് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ള ഞാൻ ശരീരം ത്യജിക്കാൻ പോകുമ്പോ ഈ അവസരത്തിൽ കൃപാപുരസരം ഭഗവാന്റെ ഒരു കാരുണ്യം കാരണം ഭഗവാൻ എന്റെ മുൻപിൽ ആഗതനായി. അപ്പൊ നമുക്കറിയാം ഭീഷ്മദേവൻ സ്വച്ഛന്ത മൃത്യുവാണ് അല്ലെ. അദ്ദേഹം എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴും മരിച്ചാൽ മതി. അപ്പോ ഭഗവാൻ ഉള്ളിലിരുന്നോണ്ട്, പരമാത്മാവായിട്ട് ഉള്ളിലിരുന്നോണ്ട് ഉപദ്രഷ്ട അല്ലെ. ഇപ്പൊ ഭീഷ്മദേവൻ ചിന്തിക്കുന്നു എനിക്ക് ശരീരം ത്യജിക്കേണ്ട സമയമായി എന്ന് ചിന്തിക്കുമ്പോൾ അറിയാനുള്ള കഴിവാർക്കൊണ്ട് പരമാത്മാവായിട്ട് എല്ലാം കാണുന്ന വിറ്റ്നസ് ആയിട്ടുള്ള ഭഗവാൻ അല്ലെ. ഐ വിറ്റ്നസ് എന്ന് പറയാം നമുക്ക്. ഉപദ്രഷ്ട എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഐ വിറ്റ്നസ് അല്ലെ. ഇങ്ങനെ നേരിട്ട് കാണുന്ന വിറ്റ്നസ് ആണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് അറിയാം ഭീഷ്മദേവൻ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഭഗവാൻ അവിടത്തേക്ക് ഭക്തന്റെ അടുത്തേക്ക് പോകണം എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആഗതനായി എന്നാണ് ഭീഷ്മദേവൻ പറയുന്നത്. ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരോടും സമഭാവന പുലർത്തുന്നവനാണ്. എന്നിരുന്നാലും ഭഗവാനെ മാത്രം സംരക്ഷകനായും നാഥനായും അറിയുന്ന, പൂർണ്ണമായും ശരണം പ്രാപിച്ച തന്റെ അചഞ്ചല ഭക്തനോട്
അദ്ദേഹം പ്രത്യേകം മനച്ചായ്വ് കാണിക്കുന്നു. തന്റെ സംരക്ഷകനായും സുഹൃത്തായും നാഥനായും പരമപുരുഷ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ് ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവിക അവസ്ഥ. പരിപൂർണമായ ആശ്രിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. സർവേശ്വരന്റെ ഇച്ഛാനുസൃതമായി അപ്രകാരമാണ് ജീവസത്തകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭഗവാൻ ഉപദ്രഷ്ടാവായി നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് നടക്കാൻ പോകുന്നതൊക്കെ അറിയുന്നു. അതല്ലാതെയും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി. അതായത് ഓരോ ജീവാത്മാവിന്റെയും ഭൂതം ഭാവി വർത്തമാനം ഒക്കെ ഭഗവാൻ പ്ലാൻ ചെയ്തതുപോലെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെ ഒരു ഭക്തൻ ശരീരം ഉപേക്ഷിക്കാൻ പോകുമ്പോൾ ഇവിടെ വരുന്ന സിറ്റുവേഷൻസ് പോലും ഭഗവാനാണ് ക്രിയേറ്റ് ചെയ്തത്, അല്ലെ? യുധിഷ്ഠിരൻ ഭഗവാൻ പോകാൻ നിൽക്കുമ്പോൾ പോകാൻ വിടാതെ യുധിഷ്ഠിരന്റെ ആ ഒരു വിഷമം മാറുന്നില്ല, അല്ലെ? വ്യാസദേവനും ഭഗവാനും ഒക്കെ ഉപദേശിച്ചിട്ടും ഈ ഒരു യുദ്ധത്തിന്റെ കാരണം ഞാനാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഒരുപാട് പേരെ ഞാൻ കൊന്നുകളഞ്ഞു എന്റെ സുഖത്തിന് വേണ്ടി, എന്റെ സന്തോഷത്തിന് വേണ്ടി എന്നുള്ള ചിന്തയിൽ നിന്നും യുധിഷ്ഠിരനെ മാറാൻ ഭഗവാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. യുധിഷ്ഠിരൻ ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. പക്ഷെ യുധിഷ്ഠിരൻ മാറാൻ ഇത്രയൊക്കെ ആൾക്കാർ ഉപദേശിച്ചിട്ടും അദ്ദേഹത്തിന്റെ വിഷമം മാറാൻ ഭഗവാൻ അനുവദിച്ചില്ല. എന്തിനു വേണ്ടിയിട്ട്? ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് ഭീഷ്മദേവന് കാണണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അല്ലെ? പഞ്ചപാണ്ഡവര് രാജാക്കന്മാരായിട്ട് അവര് എല്ലാ ഐശ്വര്യത്തോടും ഒരു വട്ടം ഒന്ന് കാണണം മരിക്കുന്നതിന് മുമ്പ് എന്നുള്ള ഒരു ആഗ്രഹം ഭീഷ്മദേവൻ ഉണ്ടെന്ന് ഭഗവാൻ അറിയാം. ആ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുന്നു ഭഗവാൻ. കൂടാണ്ട് ഇത്രയും ആൾക്കാരിൽ നമ്മൾ നേരത്തെ ലിസ്റ്റ് എടുത്ത് പറഞ്ഞു, ഓരോരോ ഋഷിമാരുടെയും രാജർഷിമാരുടെയും ബ്രഹ്മർഷിമാരുടെയും ഒക്കെ ലിസ്റ്റ് പറഞ്ഞു, അല്ലെ? ഇത്രയും പേരുടെ മുന്നില് ഭീഷ്മദേവന്റെ ഉള്ളിൽ എത്രത്താണ്ട് ഭഗവാനോട് ഭക്തിയുണ്ട് എന്നുള്ളത് അവരെയൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ലോകത്തെ മുഴുവൻ ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടായി. അതിനു വേണ്ട സിറ്റുവേഷൻസ് പോലും ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ഈ ഒരു രംഗം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരോടും സമഭാവന പുലർത്തുന്നവനാണ്. എങ്കിലും ഭഗവാനെ മാത്രം സംരക്ഷകനായും നാഥനായും അറിയുന്ന പൂർണ്ണമായും ശരണം പ്രാപിച്ച തന്റെ അചഞ്ചല ഭക്തരോട് അദ്ദേഹം പ്രത്യേകം മനച്ചായ്വ് കാണിക്കുന്നു. അപ്പോ ഭഗവാനെ ആശ്രയമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളോട് ഭഗവാനെ, അങ്ങനെയുള്ള ഭക്തന്മാരോട് ഭഗവാന് ഒരു മനച്ചായ്വുണ്ട്. എല്ലാവരോടും ഒരുപോലെയാണെങ്കിലും അങ്ങനെയുള്ള ഭക്തൻ, അതായത് തന്നെ മാത്രം ആശ്രയിക്കുന്ന ഭക്തനോട് മനച്ചായ്വുണ്ട് ഭഗവാന്. തന്റെ സംരക്ഷകനായും സുഹൃത്തായും നാഥനായും പരമപുരുഷന് ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ് ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവികമായ അവസ്ഥ. ശാശ്വതമായ ജീവിതം എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ജീവിതമാണ്, അല്ലെ? ഇവിടെ ഉള്ളത് എന്താണ്? അശാശ്വതമായിട്ടുള്ള സ്ഥലമാണിത്, അല്ലെ? ദുഃഖാലയം, അശാശ്വതം. നമ്മൾ ഇവിടെ ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്താണ്? ദുഃഖാലയമാണിത്, അശാശ്വതമാണ്. അപ്പോ ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവിക അവസ്ഥ പറയുമ്പോൾ എന്താണത്? അത് ആധ്യാത്മിക ലോകത്തിലാണ് ശാശ്വതമായ ജീവിതം ഉള്ളത്. അപ്പൊ അതിനുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാണ് എന്റെ കേവല സംരക്ഷകൻ, ഭഗവാനാണ് എന്റെ സുഹൃത്ത്. ഇത് തിരിച്ചറിയാൻ ഭഗവാനിൽ പരിപൂർണ വിശ്വാസം ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ശാശ്വതമായ ജീവിതാവസ്ഥ ഉണ്ടാവാൻ അതാണ് വേണ്ടത്. പരിപൂർണമായ ആശ്രിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. സർവേശ്വരന്റെ ഇച്ഛാനുസൃതമായി അപ്രകാരമാണ് ജീവസത്തകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും, അല്ലെ? നമുക്ക് ഭക്തിയിൽ വരുമ്പോൾ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ഇഷ്ടങ്ങളെയും മാറ്റി വെക്കേണ്ടി വരാറുണ്ട് പലപ്പോഴും, അല്ലെ? നമുക്ക് ഒരുപാട് ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല ആസ്വാദകരായിട്ടുള്ളവര് ഭക്തിയിൽ വരാൻ ആഗ്രഹിച്ചാൽ പോലും അവർക്ക് വരാൻ പറ്റില്ല. അവർക്ക് പല പല തടസ്സങ്ങളായിരിക്കും ഉണ്ടാവുക ജീവിതത്തിൽ. ഭക്തിയിൽ വരാനേ പറ്റില്ല, ഉയരാനേ പറ്റില്ല. നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങിയാൽ പോലും അത് നിർത്തിവെക്കും. അത് നിർത്തിവെച്ച് കാരണം എന്തുകൊണ്ടാണ്? ഈ ആസ്വാദനം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തിലും ആസ്വാദനം ഉണ്ടാവില്ല? ഭഗവാന്റെ കാര്യങ്ങളിൽ ആസ്വാദനം ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടി വരുന്തോറും ഭക്തിയിൽ ആഗ്രഹം കുറഞ്ഞു വരിക ചെയ്യുക, അതിനുള്ള പ്രോഗ്രസ് കുറഞ്ഞു വരികയാണ് ചെയ്യുക. അപ്പോ നമ്മള് വിചാരിക്കും ഈ ഇന്ദ്രിയങ്ങളുടെ സുഖമാണ് ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ചു പോകുന്നതാണ് നമുക്ക് പറ്റുന്ന തെറ്റ്. ഇവിടെ പറയുന്നു, പരിപൂർണ ആശ്രിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അധികം സന്തോഷവാനാകുന്നത്. ഭഗവാന്റെ ആശ്രിതത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്നത്. പക്ഷെ ആ സന്തോഷം അനുഭവപ്പെടണമെങ്കിൽ നമ്മൾ കുറച്ച് പ്രോഗ്രസ് ചെയ്ത് മുമ്പോട്ട് പോകണം. നമുക്ക് ബിഗിനിങ് സ്റ്റേജിൽ ആ ഒരു സന്തോഷം നമുക്ക് കിട്ടൂല. അപ്പോ നമ്മളത് കേട്ട് മനസ്സിലാക്കി. ഇതുകൊണ്ടാണ് നമ്മൾ ശ്രവണം
ഫസ്റ്റ് ഇമ്പോർട്ടന്റ് പ്രോസസ് ആണെന്ന് പറയുന്നത്. അത് യഥാർത്ഥ സോഴ്സിൽ നിന്ന് തന്നെ ശ്രവിക്കണം. അപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത് മനസ്സിലാക്കി അതിൽ വിശ്വസിച്ച് നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു അവസ്ഥയിലാണ്, ഇതിനാണ് ഭഗവാൻ, ഈ ഒരു രീതിയിലാണ് ഭഗവാൻ ജീവസത്തകളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് പൂർണ്ണമായ ആനന്ദ അവസ്ഥയിൽ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? പരിപൂർണമായിട്ട് ഭഗവാനെ ആശ്രയിക്കണം. ഇതിന് വിപരീതമായ പ്രവണതയാണ് അധപതനത്തിന് കാരണം. താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും ഭൗതിക പ്രകൃതിയുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ കഴിയുമെന്നും സ്വയം തെറ്റായി അടയാളപ്പെടുത്തുന്നതിലൂടെ അധപതിക്കാനുള്ള പ്രവണത ജീവസത്തകൾക്കുണ്ട്. എല്ലാ ക്ലേശങ്ങളുടെയും മൂലകാരണം മിഥ്യാഹങ്കാരത്തിലാണുള്ളത്. പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ഈ വിദ്യാബോധത്തെ ഒരുവൻ കൈവെടിയണം. അപ്രകാരം എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. അപ്പോ നമ്മള് പരിപൂർണ സ്വതന്ത്രരാവണം എന്നുള്ള ഈ ആഗ്രഹമാണ് നമ്മുടെ അധപതനത്തിന് കാരണം എന്ന് പറയുന്നു, അല്ലെ? വിദ്യാഹങ്കാരം, അത് എവിടുന്ന് വരുന്ന വിദ്യാഹങ്കാരം? ഞാൻ ഈ ശരീരമാണ്, ഞാൻ വലിയ വീട്ടിലെ ആളാണ്, അല്ലെങ്കിൽ എന്റെ കുടുംബക്കാരൊക്കെ വലിയ ഹൈഫൈ ആയിട്ടുള്ള ആളുകളാണ്, അല്ലെ? ഞാൻ ഡോക്ടറുടെ മോളാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ള ഒരാളുടെ മോളാണെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിദ്യാഹങ്കാരമാണ് നമ്മളെ അധപതിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ സ്വാതന്ത്ര്യം, എനിക്ക് എന്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, എനിക്ക് എന്തും ചെയ്യാം, എന്ത് ചെയ്താലും ഞാൻ ചെയ്തതൊക്കെ ശരിയായിരിക്കും എന്നുള്ള രീതിയിലുള്ള ആ സ്വാതന്ത്ര്യം അത് നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അത് ഉപേക്ഷിക്കുമ്പോഴാണ് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. അപ്പൊ ഭഗവാന്റെ ശ്രദ്ധയിൽ ആകർഷിക്കപ്പെടണമെങ്കിൽ നമ്മുടെ അനാവശ്യമായ സ്വാതന്ത്ര്യബോധം അതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. കാരണം നമ്മൾ എത്രയായാലും ഈ ഏത് വിധത്തിലും നമ്മൾ അസ്വതന്ത്രരാണ്. ഒന്നുകിൽ നമ്മളെ ആര് കൺട്രോൾ ചെയ്യും? ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ നമ്മളെ ഇട്ടുവലിക്കും. അതല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ കൺട്രോൾ ചെയ്യും. ഇതിൽ ഏതാ സേഫ്? ഭഗവാന്റെ കയ്യിലാണ് സേഫ്, അല്ലെ? നമ്മളെ മായ പിടിക്കില്ല. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അചഞ്ചല ഭക്തനാകയാലാണ് ഭീഷ്മദേവന്റെ മരണശയ്യയ്ക്ക് സമീപം ശ്രീകൃഷ്ണ ഭഗവാൻ ആഗതനായത്. ഭഗവാൻ അർജുനന്റെ മാതുലപുത്രനാകയാൽ അർജുനന് ശ്രീകൃഷ്ണ ഭഗവാനുമായി കുടുംബപരമായ ബന്ധമുണ്ട്. എന്നാൽ ഭീഷ്മദേവന് അത്തരത്തിലുള്ള യാതൊരു ശരീര സംബന്ധിയായ ബന്ധവുമില്ല. ആകയാൽ ആത്മാവുമായുള്ള ഉറ്റ ബന്ധമാണ് ആകർഷണത്തിനുള്ള കാരണം. അങ്ങനെയാണെങ്കിലും ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധുത്വം അത്യധികം ഹൃദ്യവും സ്വാഭാവികവുമായതിനാൽ നന്ദമഹാരാജാവിന്റെ പുത്രനെന്നോ യശോദാസുതനെന്നോ രാധാറാണിയുടെ പ്രിയതമനെന്നോ അഭിസംബോധന ചെയ്യുമ്പോൾ ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാകുന്നു. ഭഗവാനുമായുള്ള അന്യോന്യ പ്രേമയുത ഭക്തിത സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് ഭഗവാനുമായി ശാരീരിക ചാർച്ചയാലുള്ള ഈ ബന്ധുത്വം. അപ്പൊ ഇവിടെ 2 തരത്തിലുള്ള ബന്ധങ്ങളാണ് പറയുന്നത്, അല്ലെ? ഭഗവാനും അർജുനനും തമ്മിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട്, അല്ലെ, ശാരീരികമായ ബന്ധം. ഭഗവാൻ അർജുനന്റെ മാതുല പുത്രനാണ്, അമ്മാവന്റെ മകനാണ്, അങ്ങനെ ഒരു ബന്ധമുണ്ട്. എന്നാൽ ഭീഷ്മദേവന് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ഭീഷ്മദേവൻ. അതുകൊണ്ടാണ് ഭഗവാൻ ആ ഒരു ബന്ധത്തിന്റെ പേരിൽ, ശരീര സംബന്ധിയായ ബന്ധത്തിന്റെ പേരിലല്ല, ആത്മാവുമായുള്ള ഒറ്റ ബന്ധമാണ് ഭഗവാനും ഭീഷ്മദേവനും തമ്മിലുള്ള ആകർഷണത്വത്തിന് കാരണം എന്ന് ഇവിടെ പറയുന്നു. അതുപോലെ ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധുത്വം അത്യധികം ഹൃദ്യവും സ്വാഭാവികവുമായതിനാൽ, അതായത് അതിനുമുണ്ട് മഹത്വം, അല്ലെ? അത് ഹൃദ്യവുമാണ് സ്വാഭാവികവുമാണ്. അങ്ങനെ ആയതുകൊണ്ട് ഭഗവാൻ എന്തിഷ്ടമാണ്? ഭഗവാനെ നന്ദസൂനു, അല്ലെങ്കിൽ യശോദാസുതൻ, രാധാറാണിയുടെ പ്രിയതമൻ, അല്ലെ, രാധാകാന്തൻ, അങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഭഗവാന് ഒരുപാട് സന്തോഷം കൊടുക്കുന്നു എന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, അല്ലെ? ആ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ് ആ ഒരു പൊസിഷൻ. അപ്പൊ അവരുടെ പേരില് ഭഗവാൻ അറിയപ്പെടുന്നത് ഭഗവാന് കൂടുതൽ സന്തോഷമുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ അർജുന സഖ അങ്ങനെയൊക്കെയാണ് ഭീഷ്മദേവൻ വിളിക്കുന്നത്. ഭഗവാനെ അങ്ങനെ വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇവിടെ പറയുന്നു. ഭഗവാനുമായുള്ള അന്യോന്യ പ്രേമ ഭക്തിയുടെ സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് ഭഗവാനുമായി ശാരീരിക ചർച്ചയിലുള്ള ഈ ബന്ധുത്വം. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധത്തിൽ വരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനും അവരും ശുദ്ധ ഭക്തന്മാരാണ്, അത്രയും ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരാണ്. അതാണ് ഇവിടെ പറയുന്നത് ഭഗവാനുമായുള്ള അന്യോന്യ പ്രേമയുത ഭക്തിയുടെ സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാന്റെ ബന്ധുവാകാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ ശാരീരികമായ ബന്ധത്തിൽ വരാൻ കാരണം എന്ന് പറയുന്നു. ഈ അതീന്ദ്രിയ രസത്തിന്റെ മാധുര്യത്തെ കുറിച്ച് ബോധവാനാണ് ഭീഷ്മർ. ആകയാൽ അദ്ദേഹം ഭഗവാനെ നന്ദനന്ദനൻ, യശോദാനന്ദനൻ എന്നിവയ്ക്ക് സദൃശ്യങ്ങളായ വിജയസഖ, പാർത്ഥസഖ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ആധികാരിക ഭക്തർ മുഖേന ഭഗവാനെ സമീപിക്കുകയാണ് അതീന്ദ്രിയ മാധുര്യത്തിൽ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം സ്ഥാപിക്കാനുള്ള
ഉത്തമ മാർഗം. ഒരിക്കലും നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ യത്നിക്കരുത്. നമ്മളെ ഉചിത പന്ഥാവിലൂടെ നയിക്കാൻ തക്ക സമർത്ഥവും സുതാര്യവുമായ മാധ്യമം നിശ്ചയമായും ഉണ്ടായിരിക്കണം. അപ്പോ ഇവിടെ പറയുന്നു പ്രഭുപാദർ, അതായത് ഇവിടെ ഭീഷ്മദേവൻ, ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ഭീഷ്മദേവൻ തന്നെ ഭഗവാനെ ഇങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നന്ദനന്ദനൻ, യശോദാനന്ദനൻ, വിജയസഖ, പാർത്ഥസഖ, ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഭഗവാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യമാണ്. അപ്പോ നമ്മൾ ഇതുപോലെ വേണം ഭഗവാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, ഭഗവാനെ വിളിക്കാൻ. അല്ലാതെ നേരിട്ട് നമ്മള് കൃഷ്ണ, ഗോവിന്ദ എന്നൊക്കെ വിളിക്കാം, എന്നാലും അതിൽ കൂടുതൽ ഭഗവാൻ ഇഷ്ടം എന്താണ്? അർജുന സഖ, നന്ദനന്ദന, യശോദാനന്ദൻ അങ്ങനെയൊക്കെ വിളിക്കുന്നതാണെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും നേരിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഭക്തന്മാരുടെ പാത പിന്തുടരണം എന്നാണ് പറയുന്നത് ഇവിടെ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वम श्री कृष्ण. हरे कृष्ण माताजी. हरे कृष्णा. हरे कृष्ण माता जी. हरे कृष्णा.